ബഫർ സോൺ ആശങ്ക മേഖലയിൽ സി പി എം ആരംഭിച്ച ഹെൽപ്പ് ഡെസ്കുകളോട് മുഖം തിരിച്ച് നാട്ടുകാർ. കണ്ണൂർ, കൊട്ടിയൂർ, കേളകം പഞ്ചായത്തുകളിലെ ഹെൽപ്പ് ഡെസ്കുകൾക്ക് നേതൃത്വം നൽകാൻ പോലും സി പി എം പ്രവർത്തകരെ ലഭിക്കുന്നില്ല. പരാതി പരിഹാരത്തിന് സർക്കാർ ഓഫീസുകളെ ആണോ ഹെൽപ്പ് ഡെസ്കുകളിലാണോ സമീപിക്കേണ്ടതെന്ന ആശയക്കുഴപ്പവും നിലനിൽക്കുന്നുണ്ട്. വന്യജീവി സങ്കേതത്തിന്റെ സമീപ പ്രദേശത്തുള്ളത് കണ്ണൂർ ജില്ലയിൽ ഇത് ബാധകമാകുന്ന 4 പഞ്ചായത്താണ്. ഈ 4 സ്ഥലത്തും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഒരു സ്ക്വാഡ് ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പരാതി കൊടുക്കാൻ ജനങ്ങൾക്ക് വേണ്ട സഹായം നൽകുക, അവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഹെൽപ്പ് ഡെസ്കും സി പി ഐയും ആരംഭിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ ബഫർ സോൺ ആശങ്ക നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ പ്രശ്ന പരിഹാരത്തിന് സി പി എം ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കുമെന്നായിരുന്നു ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. തൊട്ടുപിന്നാലെ വനമേഖലകളിൽ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചു. സി പി എം പ്രവർത്തകർ സ്ക്വാഡ് രൂപീകരിച്ച് വീടുകൾ കയറി പ്രചരണവും നടത്തിയതാണ്. എന്നാൽ ഈ ഹെൽപ്പ് ഡെസ്കുകൾ ആളൊഴിഞ്ഞ അവസ്ഥയിലാണ്. ബഫർ സോൺ വിഷയത്തിൽ സി പി എം ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നുവെന്ന ആരോപണവും ഉയരുന്നുണ്ട്. സ്ക്വാഡുകൾ ഇറങ്ങി പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങളെ നേരെ തിരിച്ച് എന്ന് പറഞ്ഞാൽ ബഫർ സോണുമായിട്ടുള്ള ബന്ധപ്പെട്ട് മറ്റുള്ള ജനങ്ങൾ പറയുന്ന മറ്റുള്ള ആളുകൾ പറയുന്ന സി പി എം ഇതര സംഘടനകൾ പറയുന്ന ആ കാര്യങ്ങളെ നേരെ ഖണ്ഡിച്ചുകൊണ്ടാണ്, അതായത് ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരുടെ സ്ക്വാഡ് വർക്കും കാര്യങ്ങളും ഒക്കെ. ബഫർ സോൺ വിഷയത്തിൽ സി പി എം നടത്തുന്ന പ്രചാരണങ്ങളോട് ജനം മുഖംതിരിക്കുന്നതിന്റെ നേർചിത്രമാണ് ആളൊഴിഞ്ഞ ഹെൽപ്പ് ഡെസ്കുകൾ. സി പി എം ശക്തി കേന്ദ്രമായ കണ്ണൂർ ജില്ലയിൽ തന്നെ ബഫർ സോൺ വിഷയത്തിൽ കനത്ത തിരിച്ചടിയാണ് പാർട്ടി നേരിടുന്നത്. ക്യാമറമാൻ കെ സുബിത്തിനൊപ്പം കിരൺകുമാർ, ജനം, കണ്ണൂർ.